കേരളത്തിൽ തന്നെ നോക്കുമ്പോൾ ആരും ഇതുവരെയായിട്ട് ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു സാധനം. എടുത്തുകൊണ്ട് പോകണം, അതറിയാൻ പാടില്ലെന്ന് ഇവിടെ വെച്ച് നോക്കാൻ പറ്റില്ല. എന്താ പൊന്നെ, മച്ചാൻസ് വ്ളോഗിലേക്ക് സ്വാഗതം. പിന്നല്ല, അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയായിട്ട് നമുക്ക് അങ്ങനെ തന്നെ എടുത്ത് പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ വേൾഡിൽ തന്നെ നോക്കുമ്പോൾ, ഇന്ത്യ തന്നെ നോക്കുമ്പോൾ, കേരളത്തിൽ തന്നെ നോക്കുമ്പോൾ ആരും ഇതുവരെയായിട്ട് ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു സാധനം. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിജയം എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. അവരെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ശരിക്കും യൂട്യൂബേഴ്സ് എന്താണ് ചെയ്യുന്നത്? പ്ലേ ബട്ടൺ കൈ കിട്ടുമ്പോൾ അത് അവർ അൺബോക്സ് ചെയ്യുന്നു സന്തോഷത്തിൻ്റെ പുറമെ, അല്ലേ? അതങ്ങനെ ചെയ്തു പോകും. പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇതിങ്ങനെയല്ല ഓപ്പൺ ചെയ്യേണ്ടത്. അതായത് ഒരു മീറ്റപ്പ് വെച്ചിട്ട് 1 lakh അടിക്കുമ്പോൾ 150 പേരെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ നിന്ന് ഇവരെല്ലാവരും കൂടെ അൺബോക്സ് ചെയ്യണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. അത് നടന്നില്ലല്ലേ, സാഹചര്യങ്ങൾ കാരണം നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അത് വെച്ചിരുന്നു. അത് തുറക്കാൻ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കുറേ നാൾ വെച്ചിരുന്നു. നമുക്ക് കുറേ നാളെ ഈ സാധനം കയ്യിരിക്കുന്നു, പക്ഷെ അൺബോക്സ് ചെയ്തിട്ടില്ല. 2-3 മാസം 3-4 മാസം തോന്നല്ലേ? അതെ. പക്ഷേ അത് അൺബോക്സ് ചെയ്യാൻ ഇപ്പോൾ അവസരം വന്നിരിക്കുകയാണ്. എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളല്ല തുറക്കുന്നത്, നമ്മുടെ ഒരു ചങ്ക് കട്ട സബ്സ്ക്രൈബറാണ് അത് തുറക്കുന്നത്. അപ്പോൾ ആ ഒരു എമിട്ടോച്ചി വ്ളോഗാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നതും. ഈ സബ്സ്ക്രൈബറിനെ തിരഞ്ഞെടുക്കാനുള്ള റീസൺ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ആ റീസൺ നിങ്ങൾ കണ്ടിട്ടോ. അങ്ങനെ നമ്മൾ 2 ലക്ഷം ഹിറ്റ് ചെയ്തിരിക്കുകയാണ്. താങ്ക് യു സോ മച്ച് ടു അവർ സബ്സ്ക്രൈബേഴ്സ്. ലവ് യു ഓൾ. ഓക്കെ, അപ്പോൾ നമുക്ക് 2 lakhs എന്ത് സ്പെഷ്യൽ വീഡിയോ ചെയ്യാൻ ആശിക്കാൻ? എനിക്കൊരു ഐഡിയ കിട്ടില്ല. ഐഡിയ കിട്ടുന്നില്ലേ? ഞാൻ ഒന്ന് പോയി ആലോചിച്ചിട്ട് വരാം. ഓക്കെ, അങ്ങനെ ഞാനും ആഷിക്കും കൂടെ തല പുകഞ്ഞിരുന്ന് ചിന്തിയിൽ. അതായത് ആഷിക്ക് ഒരു സൈഡിൽ നിന്ന് ചിന്തിക്കുന്നു, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ചിന്തിക്കുന്നു. അങ്ങനെ ചിന്തയിൽ ഇരുന്നപ്പോഴാണ് ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അതായത് ആഷിക്കിൻ്റെ ഉമ്മ എനിക്കൊരു മെസ്സേജ് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് എന്താണെന്നല്ലേ, നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ മോനുണ്ടല്ലോ അമീർ സ്ഥിരമായിട്ട് ഈ മാഹി മച്ചാൻ്റെ പ്രോഗ്രാം കാണുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പം ഇവൻ അതിൽ അവൻ്റെ പ്രോഗ്രാമൊക്കെ ലൈക്ക് ഒക്കെ ചെയ്യാറുണ്ടാവും. അപ്പം എനിക്കൊരു ചെറിയൊരു റിക്വസ്റ്റാണ്, ഇവൻ ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഇവനറിയാതെ സർപ്രൈസായിട്ട്, അത് നിങ്ങളുടെ വീട്ടിലുള്ളവരെ മാത്രമേ എടുക്കുകയുള്ളൂ. അങ്ങനെ എൻ്റെ മോനും കൂടെ ഇതുപോലെ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു സർപ്രൈസ്, ഒരു ഫോൺ കോളെങ്കിലും മതി. കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ് ഇവനെ. എപ്പോഴും പറയും, എപ്പോഴും അവിടെ ഇരുന്ന് പറയും. അപ്പം ഞാനിതിപ്പോൾ അവൻ കേൾക്കാതെയാണ്, അവൻ്റെ റൂമിൽ ഉറക്കം മൊബൈലിൽ കാണും. പിന്നെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു സങ്കടം പോലെ, പിള്ളയല്ലേ. അപ്പം ഇന്നും ഇരുന്ന് നിൻ്റെ മോൻ്റെ പരിപാടിയെല്ലാം ഇരുന്ന് കണ്ട് അതിൻ്റെ ലൈക്കും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നിനക്ക് പറ്റുമെങ്കിൽ അവൻ്റെ കയ്യിൽ മായി മച്ചാൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇവന് വേണ്ടി ഒരു സർപ്രൈസ് കോളെങ്കിലും നമ്പർ അപ്പോൾ ഒന്ന് പറയൂ ഇവിടെ. അതായത് ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്തത് ആഷിക്കിന്റെ ഉമ്മാക്ക്, ആഷിക്കിന്റെ ഉമ്മയുടെ കൂട്ടുകാരിയാണ്. അതായത് കൊച്ചുമ്മയുടെ കൂട്ടുകാരിയായിട്ടുള്ള ടീച്ചറാണ് ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്തത്. ടീച്ചറിന്റെ മോനാണ് നമ്മുടെ കടുത്ത ആരാധകനും. അപ്പൊ നമ്മൾ ചിന്തിച്ച എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഇതുവരെയും 1 ലക്ഷത്തിൽ പൊട്ടിക്കാതിരിക്കുന്ന, അൺബോക്സ് ചെയ്യാത്ത ആ പ്ലേ ബട്ടൺ അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് നമുക്ക് അൺബോക്സ് ചെയ്യിപ്പിക്കാം. അതാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോവിഡ് ഒന്നും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടെ പൊട്ടിക്കാൻ വേണ്ടി വെച്ചിരുന്ന സാധനമാണ് ഒരു കടുത്ത ആരാധകനെ കൊണ്ട് പൊട്ടിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളിൽ ഒരാൾ തന്നെയാണ് ഇന്ന് നമ്മുടെ ഈ പ്ലേ ബട്ടൺ പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതങ്ങ് പൊട്ടിക്കാൻ പോയാലോ? യെസ്, പൊട്ടിക്കാൻ മീൻസ് അതായത് അൺബോക്സിംഗ്. ഓക്കെ, അതായത് സിൽവർ പ്ലേ ബട്ടൺ അൺബോക്സിംഗ്. റെഡി, 1 2 3. അപ്പോൾ എന്തായാലും അമീറിലേക്ക് എങ്ങനെയാണ് എത്തിയെന്ന് നിങ്ങൾ കണ്ടു. ഇനി അമീറിന്റെ വീട്ടിലേക്ക് നമുക്ക് പോയാലോ? വിടാം. അതിനു മുന്നേ ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം. ആ സംഭവം എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടോ. റെഡി, 1 2 3. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ചാനലിന്റെ പേരാണ് ക്രോസ് റോഡ്സ്. യെസ്, ക്രോസ് റോഡ്സിനെ പറ്റി പറയുകയാണെങ്കിൽ IT ഫീൽഡ് തിരഞ്ഞെടുക്കുന്നവർക്കും IT ഫീൽഡിലേക്ക് പോകാനിരിക്കുന്നവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാനൽ തന്നെയാണ്. ഈ ചാനലിലൂടെ നമുക്ക് വളരെ എളുപ്പത്തിൽ ആപ്പ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രോഗ്രാമിംഗ്, കോഡിങ് ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. പിന്നെ അതിലുപരി വെബ് നമുക്ക് ഡിസൈൻ ചെയ്യാനും ഡെവലപ്പ് ചെയ്തെടുക്കാനും പറ്റുന്നതായിരിക്കും. യെസ്, വെബ് ഡെവലപ്മെന്റിന് ഹെൽപ്പ് ചെയ്യുന്ന ട്യൂട്ടോറിയൽസ് ഇഷ്ടം പോലെ ഇവിടെ അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇതുപോലത്തെ വമ്പൻ വെബ്സൈറ്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലത്തെ വെബ്സൈറ്റുകൾ നമുക്ക് ഈ ഒരു ചാനലിൽ കയറി പഠിച്ചു കഴിഞ്ഞാൽ
നമുക്ക് ഡെവലപ്പ് ചെയ്യാം, സിമ്പിളായിട്ട് ഡെവലപ്പ് ചെയ്യാം. അതായത് 4ഓളം ട്യൂട്ടോറിയലാണ് ഇതുവരെ കഴിഞ്ഞിരിക്കുന്നത്. ഈ 4 ട്യൂട്ടോറിയലും അവർ ഓരോ ഇതായിട്ട്, അതായത് ഓരോ ചലഞ്ച് ആയിട്ടാണ് അവർ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ചലഞ്ച് എന്ന് പറയുമ്പോൾ 100K കോഡിംഗ് ചലഞ്ച് എന്നാണ് പറയുന്നത്. സിയും ജാവ ഉപയോഗിച്ച് പ്രോഗ്രാംസ് എഴുതുന്ന ഒരു ചലഞ്ച് ആയിരുന്നു. രണ്ടാമത്തെ ചലഞ്ച് എന്ന് വെച്ചാൽ വെബ് ഡിസൈനിങ് ചലഞ്ച് ആണ്. മൂന്നാമത്തെ ചലഞ്ച് എന്ന് പറയുമ്പോൾ ഗിറ്റ് ചലഞ്ച്. നാലാമത്തെ ചലഞ്ച് എന്ന് പറയുമ്പോൾ പൈത്തൺ കോഡിംഗ് ചലഞ്ച്. ഇനി മെയിൻ ആയിട്ട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5ാമത്തെ ചലഞ്ച് ഇന്ന് രാവിലെ 9 മണിക്ക് ക്രോസ് റോഡ്സ് എന്ന് പറയുന്ന ചാനലിൽ റിലീസ് ആയിട്ടുണ്ട്. ആ ചലഞ്ചാണ് Node.js ഉപയോഗിച്ച് വെബ് ഡെവലപ്മെന്റ്. അതാണ് നമ്മൾ വെബ് ഡെവലപ്മെന്റ് ചലഞ്ച് ചെയ്യുന്നത് Node.js എക്സ്പ്രസ്സിലാണ്. ഇതോട് കൂടിയിട്ട് ഒരുപാട് ഫുൾ സ്റ്റാക്ക് ഡെവലപ്പേഴ്സ് ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞാൽ ഇനി ഒരുപാട് പേർക്ക് ജോബിലോട്ടൊക്കെ എൻ്റർ ചെയ്യാൻ പറ്റും. ഈസി ആയിട്ട് നമുക്ക് പഠിക്കാന്നേ ഉള്ളൂ. ഇനി ഈ ഒരു ചലഞ്ച് ഓരോന്ന് ഇറക്കുമ്പോൾ ടെലിഗ്രാം വഴി നമുക്ക് ഈസി ആയിട്ട് അവരുടെ അടുത്ത് സംശയങ്ങൾ ചോദിക്കാനുള്ള 1 മണിക്കൂർ അവർ തരുന്നുണ്ട്. യെസ്, ഈ ഓരോ വീഡിയോ ഇറങ്ങുമ്പോഴും നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ പോയിട്ട് നിങ്ങൾക്ക് 1 മണിക്കൂർ അവരുടെ സപ്പോർട്ട് ആസ്ക് ചെയ്യാം. ഇനി മെയിൻ ഒരു സംഭവം പറയുകയാണെങ്കിൽ മലയാളത്തിൽ ഇത്രയും സൂപ്പർ ക്വാളിറ്റി ഉള്ള ഒരു എഡ്യൂക്കേഷൻ ചാനൽ വേറെ ഇല്ല. കിടിലം ക്വാളിറ്റി വീഡിയോസ് ആണ്. ഞാൻ 2-3 വീഡിയോസ് കണ്ടായിരുന്നു. ആ എക്സ്പ്ലനേഷനും മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായാലും ആ വീഡിയോയുടെ ക്വാളിറ്റിയിൽ നമുക്ക് ഇരുന്ന് കണ്ട് പഠിച്ചെടുക്കാൻ തോന്നും. ഇനി 1 മണിക്കൂറിൽ കൂടുതൽ ഇപ്പം നിങ്ങൾ ഇതിൽ വർക്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയങ്ങൾ വരാം. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് വീണ്ടും സപ്പോർട്ട് ആവശ്യം വരും. പക്ഷേ നിങ്ങളുടെ 1 hour ടൈം കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഒന്നുകൊണ്ട് പേടിക്കേണ്ട. എക്സ്ക്ലൂസീവ് മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് എത്ര മണിക്കൂർ സപ്പോർട്ട് കിട്ടും? ഫുൾ ടൈമാണ്. നമ്മുടെ ട്യൂട്ടോറിയൽസ് എല്ലാത്തിനും നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പ്രൊജക്റ്റ് ഓറിയൻറ്റഡ് ആയിരിക്കും. ഒരു ബേസിക് സംഭവങ്ങൾ പഠിപ്പിച്ചിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു ഫുൾ പ്രൊജക്റ്റ് ആ ഒരു സംഭവം കൊണ്ട് എന്ത് കംപ്ലീറ്റ് ചെയ്യാനുള്ള രീതിയിൽ നിങ്ങൾ എത്തിക്കും. നമുക്ക് ഇതിൽ ഈസി ആയിട്ട് ജോലി കിട്ടാനും ഈ പ്ലാറ്റ്ഫോം സഹായിക്കുന്നു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈസി ആയിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഠിക്കുകയാണ്. നിങ്ങൾ എന്തായാലും ഫ്യൂച്ചറിൽ അത് ഹെൽപ്പ് ചെയ്യും ഒരു ജോലി അറ്റൈൻ ചെയ്യാൻ. അപ്പോൾ ക്രോസ് റോഡ്സ് എന്ന് പറയുന്ന ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് ഇന്ന് തുടങ്ങിയ ആ ചലഞ്ചിന്റെ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത് പറയാനുള്ളത്, ഇനി നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ, അതും എക്സ്ക്ലൂസീവ് മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതും ആ ടെലിഗ്രാം ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കയറി മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നമുക്ക് അമീറിൻ്റെ ആ ഒരു യാത്രയിലേക്ക് പോകാം. ഒറ്റ സ്നാപ്പിൽ നമ്മൾ അമീറിൻ്റെ യാത്രയിലേക്ക് ആ ഒരു ഫാനിന് വമ്പൻ സർപ്രൈസ് കൊടുക്കാൻ പോകുന്ന രംഗമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. റെഡി, 1 2 3. അപ്പോൾ നമ്മൾ അമീറിൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. സോ ഫാനായിട്ടുള്ള അമീറിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ ഗൈസ്. ഇപ്പോൾ ഞാനും ആഷിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്നുഞ്ചോന്റെ വീട്ടിന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതായത് ആഷിക്കിന്റെ ഉമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മ, ആഷിക്കിന്റെ ഉമ്മ, 3 സിസ്റ്റേഴ്സും കൂടെ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ് അവരുടെ വീട്ടിലേക്ക്. എന്താവോ എന്തോ, അവൻ പുറത്ത് നൈസായിട്ട് പോകുമ്പോൾ നമ്മൾ വീഡിയോ പിടിച്ചിട്ട് നൈസായിട്ട് അതിന്റെ അകത്തോട്ട് നമ്മൾ കയറി പോകും. വീട്ടിൽ കയറി അവർ കയറുമ്പോഴത്തേക്ക് സിഗ്നൽ തരും, മൊബൈൽ വിളിച്ച്. വെയിറ്റിംഗ് ആണ് നമ്മളിപ്പോൾ. ഇറങ്ങിയാ തമ്പിയും കൂടെ എന്റെ മോനെ ബൈക്കിലാണ്. ഒരാൾ തലയിൽ കെട്ടിയിട്ടുണ്ട് അല്ലേ? ശരി ഓക്കെ സെറ്റ്. അപ്പൊ നമ്മള് പോയി സിംഗാഞ്ചി. അമീറാണ് പോയത്. ഇനി നമ്മൾ നേരെ അതിന്റെ അകത്തേക്കാണ്. ഓക്കെ, അപ്പൊ നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഓക്കെ, പ്ലേ ബട്ടൺ എടുക്കട്ടെ. ഫ്രഷ് സാധനം പൊട്ടിക്കാത്തത്. ഓക്കെ, ആഷിക്ക് അവിടെ ഉണ്ട്. ഇതായിരുന്നു സെറ്റാണ്. അമീറിൻ്റെ വീട്ടിലേക്ക് നമ്മൾ ഓടി കയറാൻ പോവാണ്. പ്ലേ ബട്ടൺ എടുത്തുകൊണ്ട് ഓടെ അതറിയാൻ പാടില്ലെന്നോ. ഇവിടെ വെച്ച് നോക്കാൻ പറ്റില്ല. എന്താ പൊന്നെ, അമീറിൻ്റെ വീടാണിത്. കൊച്ചുമ്മ എത്തിയ സെറ്റല്ലേ? ഇത് അമീറിൻ്റെ വീടെത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ അതിൻ്റെ അകത്ത് കയറി ഒളിച്ചിരിക്കണം. ഇത് അമീറിൻ്റെ ഉമ്മ, ഇത് അമീറിൻ്റെ വാപ്പ. അപ്പോൾ നമ്മൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. അവൻ്റെ റൂം ഏതാണ്? അവൻ ഏത് റൂം? ഇതാണ് റൂം അല്ലേ? നൈസ്. ഓക്കെ ആഷിക്കെ, നമുക്ക് റൂമിൽ കയറി ഒളിച്ചിരിക്കാം. നിങ്ങളൊന്നും അറിയാത്ത പോലെ ഇരിക്കണം. ഓക്കെ, ഒന്നും മിണ്ടാ നൈസായിട്ട്. എന്നിട്ട് റൂമിൽ കയറി നോക്കാൻ പറയണം. നമ്മളവിടെ കാണും. അല്ലേ ആഷി? ഇപ്പോൾ ഫുൾ സെറ്റ് അല്ലേ? ബ്രൈറ്റ്നസ് എല്ലാം ഓക്കെ അല്ലേ? ഓക്കെ, ഇതാണ് ഫാമിലി. നമ്മുടെ ഫാമിലി ഇതോ, നമ്മുടെ 3 സിസ്റ്റർമാർ അവിടെ ഇരിക്കുന്നുണ്ട്. വാ, നമുക്ക് വേണമെങ്കിൽ കഥകിൻ്റെ ഇവിടെ ഒളിച്ച് നിന്ന് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കിട്ടും. ഓക്കെ, ആഷിക്ക് അവിടെ നിന്നോണം. അവിടെ നിന്നോ. അവിടെ തളപതി ഫാനാണ് പുള്ളി.
ഇനി നമ്മുടെ ഫോട്ടോ എന്നാന്തോ ചുമലിൽ ഒട്ടിക്കുന്നത് അല്ലേ? അത് വേറെ രീതിയിലല്ല ഒട്ടിക്കായിരിക്കും. ജീപ്പ് നമ്മുടെ യൂട്യൂബ് പ്ലേ ബട്ടൺ ഫ്രഷ് സാധനം സെറ്റല്ലേ? വന്ന് തുറന്ന് കയറുമ്പോൾ എന്നെയാണ് കാണുന്നത്. എന്നെ എടുത്തിട്ട് ഇടിക്കുമോ എന്തോ. നമ്മുടെ കട്ട ഫാനാണ് അമീർ. ആഷിഖ്. എന്റെ പേര് MBA കളിച്ച ആഷിഖാണിത്. പ്രതീക്ഷിച്ചിരുന്നോ നമ്മളൊരു? എനിക്ക് ഇങ്ങനെ സ്വപ്നം ഉണ്ടായിരുന്നു. അതായത് ഞാനിങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ചാടി എണീക്കാറുണ്ട്. ഹൗ ഡു യു ഫീൽ നൗ? എന്ത് തോന്നുന്നു നിനക്ക്? സ്നക്ലോച്ചി. ഹൈ ബ്രദർ. ആഷിഖ് എന്ത് ചെയ്യുന്നു? ഞാനിപ്പോ എഞ്ചിനീയറിംഗ് ലാസ്റ്റ് ഇയർ. എവിടെ? ഞാൻ ഈസ്റ്റ് കോളേജ് തിരുവല്ല. ഇവിടെ ഞാൻ ബികോം ആർട്സ് കോളേജിൽ ഞാൻ ഗസ്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അന്ന് നമ്മൾ സംസാരിച്ചായിരുന്നാ? സംസാരിച്ചു, പക്ഷേ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഗ്രൂപ്പ് ഫോട്ടോ. ഒച്ചോടാ അമീറെ, ഇതൊക്കെ ഒരു പ്ലാൻഡ് സാധനമായിരുന്നു. കാരണം നിന്നെ മരുന്ന് മേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിന്നെ നിംസ് വരെ പറഞ്ഞു വിടുന്നു, നമ്മൾ വീട്ടിൻ്റെ അകത്ത് എൻട്രി ചെയ്യുന്നു. ഇതൊക്കെ ഒരു സംഭവബഹലമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് നടന്നത്. ആക്ച്വലി ഇതൊക്കെ നമ്മൾ കുറച്ച് നാളുകൊണ്ട് പ്ലാൻ ചെയ്യായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇന്നൊരു വമ്പൻ സർപ്രൈസും കൂടെയാണ് തരാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലക്ഷം അടിക്കുമ്പോൾ യൂട്യൂബിൽ നിന്ന് ഒരു സാധനം കിട്ടും. അതെന്താണ്? സിൽവർ പ്ലേ ബട്ടൺ. ഇതോ അവിടെ ഇരിക്കുന്നുണ്ട്, കണ്ട? ഈ സാധനം എനിക്ക് വന്നിട്ട് ഒരു 4-5 മാസമായി കാണും. ഈ സാധനം ഞാൻ ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടില്ല. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്നെ സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഇത് പൊട്ടിക്കണമെന്ന്. അതുകൊണ്ട് ഞാനും ആഷിക്കും ഇത് പൊട്ടിക്കില്ല. ഇത് നമുക്ക് അവകാശപ്പെട്ടതല്ല, നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. സോ ഇത് നിങ്ങൾ അൺബോക്സ് ചെയ്ത് തരണം. ഓക്കെ? നിങ്ങൾ രണ്ടുപേരും കൂടെ അൺബോക്സ് ചെയ്ത് തരണം. ഓക്കെ, ശരി. നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. ഒറ്റ സ്നാപ്പിൽ റെഡി. സ്നാപ്പ് അടിച്ചോ. 1, 2, 3. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയാണ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലം ഏതാണ്? അരുവിപ്പുറത്താണ്. ആഷിക്ക് പറഞ്ഞൊരു കിടുക്ക് സ്ഥലമുണ്ടെന്ന്. ഈ ആഷിക്കല്ല, ക്യാമറമാൻ ആഷിക്കല്ല പറഞ്ഞത്, ഈ ആഷിക്കാണ് പറഞ്ഞത്. അപ്പോൾ ആഷിക്കും അമീറും കൂടെ ഏകദേശം ഒരു 16 കിലോമീറ്ററോളം സഞ്ചരിച്ച് കാണും. ഈ അൺബോക്സിങ് വ്യത്യസ്തം വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൊക്കയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇവിടെ ഇരുന്നുകൊണ്ട് അൺബോക്സിങ് ചെയ്യാം. നിങ്ങൾ റെഡിയാണല്ലോ കാണാൻ? റെഡിയല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും സാധനം എന്താ കയ്യിലുണ്ട്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് പൊട്ടിക്കണം. ഇതാണ് പൊട്ടിക്കേണ്ട ചടങ്ങ്. മോനൂട്ടൻ ഇപ്പുറത്തുവാ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പാടിക്കൊണ്ട് നമ്മളിത് പൊട്ടിക്കും. സാധാരണ 1 ലക്ഷത്തിലാണ് ഇത് പൊട്ടിക്കേണ്ടത്. എനിക്ക് മനസ്സ് വന്നില്ല, പക്ഷേ 2 ലക്ഷം ആയപ്പോൾ നമ്മളിത് പൊട്ടിക്കാൻ പോവാണ്. അതും നമ്മുടെ ചങ്ക് സബ്സിനെ കൊണ്ടാണ് നമ്മൾ പൊട്ടിപ്പിക്കാൻ പോകുന്നത്. ശരി, അൺബോക്സ് ചെയ്തോളൂ. എന്ത്? ഹാപ്പി ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ പാടയാണ്. ഓക്കെ. ഓ മൈ ഗോഡ്, ഒരു രക്ഷയില്ല. എന്തൊക്കെയോ കണ്ടു. ഇതൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുക ആദ്യം. അങ്ങനെയൊക്കെയാണ്. കമോൺ. സർട്ടിഫിക്കറ്റ്. ഇന്നേ വരെ കോളേജിൽ പഠിച്ചിട്ട് പോലും സർട്ടിഫിക്കറ്റ് കിട്ടാത്ത 2 കുട്ടികളാണ് തോന്നിയിരിക്കുന്നത്. ഒന്ന് 3rd ഇയറും ഒന്ന് 4th ഇയറും എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരി, ഇത് ആരയച്ച സർട്ടിഫിക്കറ്റാണെന്ന് നോക്കട്ടെ. സൂസൻ. ഇത് നമ്മൾ മറ്റേ നൊക്ലാച്ചി അടിച്ച പോലെയാണല്ലോ. അതാണ് സംഭവം. സൂസൻ വൊജിസിക്കിയാണ് ഇത് അയച്ചിരിക്കുന്നത്. താങ്ക് യു. ഓക്കെ. അടുത്തൊരു ചെറിയ കാർഡുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ അഡ്രസ്സിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി എന്ന് റിക്ക് അയച്ചിട്ടുണ്ട്, അഡ്രസ് കാർഡ്. ഓക്കെ, ഇതാണ് ഈ അഡ്രസ് കാർഡ്. ഓക്കെ, നെക്സ്റ്റ് സാധനം. ഇതാ അങ്ങനെ നമ്മുടെ സാധനം എടുക്കുകയാണ്. ഒരു രക്ഷയില്ല. രണ്ടുപേരും കൂടെ കൈവച്ച് തുറന്നോ? അതാണ് എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. പൊളി കട്ടപ്പൊളി. മച്ചാൻസ് വ്ലോഗ് എന്നൊക്കെ എഴുതിയിരിക്കുന്ന കാണിച്ചു കൊടുക്കട്ടെ പിള്ളേർക്ക്. ആദ്യമായിട്ടാണ് ഒരു സാധനം നേരിട്ട് കാണുന്നത്. ഓക്കെ. ഇത് നമ്മൾ ഇതുവരെയായിട്ട് നമ്മൾ പോലും കൈകൊണ്ട് തൊട്ടിട്ടില്ല. കാരണം നിങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നിട്ടുള്ളത്. സോ നിങ്ങളെ കൈകൊണ്ട് തന്നെ അത് പൊട്ടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെടുത്ത് നമ്മുടെ ആഷിക്കിൻ്റെ കയ്യിൽ കൊടു. MBA കളിക്കുന്ന ആഷിക്കിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. അതുകൊണ്ട് നമ്മുടെ മുഖമൊക്കെ ഇതിൽ കൂടെ കാണാം കേട്ടോ. ഒരു രക്ഷയല്ല. നോക്കിയാണ്. പൊളി, ആടിപ്പൊളി. എൻ്റെ മോനെ തിളക്കം കണ്ട എൻ്റെ. സെക്സി. എൻ്റെ മുഖമൊക്കെ ഇവിടെ. ആഷിക്ക് അവിടെ ഉണ്ട്. ആഷിക്കിന് കൊടുക്കുകയാണ്. ആഷിക്ക് ഒരേ ക്യാമറ പിടുത്തം. പൊളിയായിട്ട് കാണാം. ഓക്കെ,
എൻ്റെ അളിയ സാധനം പൊളി. നമ്മൾ അൺബോക്സ് ചെയ്ത സ്ഥലവും പൊളി, ഒരു രക്ഷയില്ല, അരുവിപ്പുറം. അപ്പോൾ എൻ്റെ ആശിക്കിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ അൺബോക്സ് ചെയ്യണമെന്ന്. ശരിക്കും നിങ്ങൾ കട്ടയ്ക്ക് എപ്പോഴാണ് സബ് ചെയ്യാൻ തുടങ്ങിയത്? ചാനൽ എപ്പോഴാണ് സബ് ചെയ്തത്? അത് മറ്റേ വവ്വാലിന്റെ മൂലത്തിൽ ഇവിടെ വല്ല വവ്വാലുണ്ടോന്നോ? വവ്വാലിന്റെ മൂലത്തിൽ സൂചി ഉരുട്ടിയപ്പോഴാണ് അല്ലേ? ഓക്കെ. വിജയ് ഫാൻസിനെ പറ്റി ഇത് ചെയ്തായിരുന്നു, പ്രാങ്ക് ചെയ്തു. ബിഗിൽ പ്രാങ്ക്. ഓക്കെ, വളരെയധികം സന്തോഷമുണ്ട്. സർപ്രൈസ് ആയോ വീട്ടിലൊക്കെ വന്നപ്പോൾ? ശരിക്കും എൻ്റെ ഇതിപ്പോഴും മാറിയില്ല. അടിയെന്ന് എന്താണ്? ഒരു ബ്ലൊബ്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പര കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി. കര കുളം കുളം കര, കര കുളം കുളം കര, കര കുളം കുളം കര, കര കുളം കുളം കര. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കമന്റ് അതാണ് ഇവിടെ ഒരാളുണ്ടായിരുന്നു മറന്നു, കമന്റ് ചെയ്യാനും. അതുപോലെ തന്നെ സൈഡിൽ കാണുന്ന ആ ബെല്ല് ടിങ് ടിങ് അടിക്കണം അല്ലേ? അതെ. എന്തായാലും നിങ്ങളെപ്പോലുള്ള ചങ്ക് മുത്തുമണികൾ നമുക്ക് വരത്തുള്ളൂ. ആ ഒരു ശക്തിയിലാണ് നമ്മൾ ഇതുവരെ എത്തിയത്. 2 ലക്ഷമല്ല, നമ്മൾ ഇതും കടന്ന് നമ്മൾ എൻജോയ് ചെയ്ത് കിടുക്കാച്ച സാധനങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളാണ് നമ്മുടെ ശക്തി, നിങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടാവണം. അപ്പോൾ നെക്സ്റ്റ് സ്നാപ്പിൽ നമ്മൾ ചലൂസ് ആൻഡ് പിന്നല്ല. റെഡി? 1 2 3. മൈലാഞ്ചിയാണോ കാലിലിട്ടേക്കുന്നത്? മീൻ വന്ന് കൊത്തും, ചോരയാണെന്ന്. അമീറിന്റെ ആഷിക്കിന്റെ വീട്ടിലെ സ്പെഷ്യലാണ്. ഇത് ആരാണ് ഉണ്ടാക്കിയത്? ഉമ്മയാണോ അമീറാണോ ആഷിഖ്? ഉമ്മ. ചിക്കൻ കറിയുണ്ട്, ചിക്കൻ 65 ഉണ്ട്, പൊറോട്ട വീട്ടിലുണ്ടാക്കിയാണ്, വാപ്പ ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഭയങ്കര കുക്കാണ്, രണ്ടുപേരും അധ്യാപകരാണ്. അതാണ് വലിയൊരു കാര്യം എന്ന് പറയുന്നത്. എനിക്കറിയില്ല, അൺബോക്സിങ് വ്യത്യസ്തമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പം അൺബോക്സിങ് എന്നൊക്കെ പറയുമ്പോൾ മൂർക്കം കൊത്തി മരിക്കും നമ്മളിന്ന് മിക്കവാറും. വലിയ പാലം ഇവിടെയൊക്കെ വീഴുന്നു കഴിഞ്ഞാൽ മുങ്ങി മരിക്കും. ആക്ച്വലി വ്യത്യസ്തരമായിട്ടുള്ള അൺബോക്സിങ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇവന്മാർ കൊണ്ടുപോയത് ഏതോ കാട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ വീണ്ടും വേറെ ഏതോ സ്ഥലം അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിൽ ഇപ്പോൾ തോന്നുന്നൊരു കാര്യമുണ്ട്, അൺബോക്സ് ചെയ്യേണ്ടായിരുന്നു. മര്യാദയ്ക്ക് പെട്ടി അവിടെ വെച്ചാൽ മതിയായിരുന്നെന്ന്. 1 ലക്ഷം അടിക്കുമ്പോൾ യൂട്യൂബിൽ നിന്നൊരു സാധനം കിട്ടും. അതെന്താണ്? ഗോൾഡൻ പ്ലേറ്റ്. അത് 10 ലക്ഷം. യെസ്, പ്രിൻസിപ്പളിന് എന്താണ് പറയാനുള്ളത്? വളരെ നന്നായിട്ടുണ്ട്. നിങ്ങളുടെ ഒരു അപ്രീസിയേഷന് കിട്ടിയത് എന്തായാലും വളരെ ഭംഗിയായിരിക്കുന്നു. താങ്ക് യു. എന്ത് തോന്നുന്നു? കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം. മാഹിനേക്കാളും എനിക്കാണ് സന്തോഷം. എന്ന് വെച്ചാൽ നീ 10 ലക്ഷത്തിലോട്ട് പോട്ടെ ഞാൻ പടച്ചവൻ്റെ അടുത്ത് ദ്വാ ചെയ്യുന്നു. ഓക്കെ, ശരി. ആ തിളക്കം 10 ലക്ഷത്തിലോട്ടുള്ള തിളക്കമാണ്. എന്ത് തോന്നുന്നു വലിയമ്മ? മോനെ ഇത് നന്നായിട്ടുണ്ട് മക്കളെ. ആണോ? ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. ജിത്തു ചേട്ടാ ഇത് കാണുന്നുണ്ടോ? ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ജിത്തു ചേട്ടാ.